ഹായ് എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇനി വന്നിരിക്കുന്നത് വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. നമ്മൾ സ്കിൻ ഗ്ലോ ചെയ്യാനുള്ള ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ മൂന്ന് പാക്കാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു വീഡിയോയിൽ നമ്മൾ ക്ലെൻസിങ് ആണ് ചെയ്യുന്നത്. നമ്മൾ പാർട്ടായിട്ടാണ് ഇടുന്നത്. അപ്പം അടുത്ത പാർട്ടിൽ നമ്മൾ ഫേഷ്യൽ മസാജും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ പാക്ക് എന്ന് പറഞ്ഞത് ക്ലെൻസിങ് ആണ്. അപ്പം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് ചേരുവകളാണ് എടുത്തിട്ടുള്ളത്. കാപ്പിപ്പൊടി, പഞ്ചസാര, പാല്, ഇതാണ് ഇതിൻ്റെ ചേരുവകൾ. അപ്പം നമുക്ക് കാപ്പിപ്പൊടി നമ്മുടെ മുഖത്ത് എങ്ങനെയാണ് സംരക്ഷിക്കുന്നതെന്ന് നോക്കാം. ആൺപെൺ വ്യത്യാസമില്ലാതെ ഏതൊരാളും ആഗ്രഹിക്കുന്ന ഒന്നാണ് മുഖസൗന്ദര്യം. എന്നാൽ വില കൂടിയ ലേപനങ്ങൾ വാങ്ങി ഉപയോഗിക്കാൻ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. അതുകൊണ്ടാണ് ചിലവ് കുറഞ്ഞതും എന്നാൽ വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്നതുമായ മാർഗങ്ങൾ എല്ലാവരും അന്വേഷിക്കുന്നത്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സൗന്ദര്യ സംരക്ഷണ രീതികളിൽ ഒന്നാണ് കാപ്പിപ്പൊടി ഉപയോഗിച്ച് ചെയ്യാവുന്നത്. കാപ്പിപ്പൊടി ഉപയോഗിച്ച് പല സ്ക്രബുകളും ഫേസ് പാക്കുകളുമൊക്കെ തയ്യാറാക്കി മുഖത്തിട്ടാൽ വളരെ വേഗം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം കിട്ടും. കാപ്പിപ്പൊടി ഉപയോഗിച്ച് ഫേസ് പാക്കുകൾ എങ്ങനെ ചെയ്യാമെന്ന് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. കാപ്പിപ്പൊടിയുടെ ആൻറ്റി ഓക്സിഡൻറ്റ് സവിശേഷതകൾ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് വളരെയേറെ സഹായിക്കുന്നു. സൂര്യപ്രകാശം, അന്തരീക്ഷ മലിനീകരണം എന്നിവ മൂലം അകാലത്തിൽ പലരുടെയും ചർമ്മം വേഗം പ്രായമായ പോലെ അവസ്ഥ ഉണ്ടാകും. ഇത് ചെറുക്കാൻ കാപ്പിപ്പൊടി ഉപയോഗിച്ചുള്ള ഫേസ് പാക്കുകളിലൂടെ സാധിക്കും. നമ്മുടെ പാക്ക് തയ്യാറാക്കാൻ നമ്മൾ രണ്ടാമതായി ഉപയോഗിക്കുന്ന ചേരുവയാണ് പഞ്ചസാര. ഈ പാക്ക് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം പഞ്ചസാര അതിൽ ചേർത്തത് കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തിലുള്ള ഡെഡ് സ്കിൻ എല്ലാം ഇല്ലാതാകും. ഇനി ഇതിൻ്റെ അവസാനത്തെ ചേരുവയാണ് പാല്. പാല് ചേർന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് ഗ്ലോ ചെയ്യും. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർക്കാം. എന്നിട്ട് ഒരു ടീസ്പൂണ് കാപ്പിപ്പൊടിയും ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് രണ്ട് ടീസ്പൂണ് പാലും ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ടുള്ള പാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഡെഡ് സ്കിന്നിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാക്ക് ചെയ്യുന്നത്. ഇനിതൊരു ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് സർക്കുലർ മെത്തേഡാണ് യൂസ് ചെയ്യേണ്ടത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൈ കൊണ്ട് ഇതൊരു ഒരേ ഷേപ്പിൽ, ഇപ്പം വലത്തേ കൈ യൂസ് ചെയ്യുന്നതാണെങ്കിൽ വലത്തേ ഭാഗത്ത് തന്നെ ഇത് റൗണ്ട് ഷേപ്പിൽ നന്നായി സ്ക്രബ് ചെയ്തെടുക്കാം. ആ ഒരു മെത്തേഡാണ് നമ്മൾ സർക്കുലേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. ഒരേ സൈഡിൽ തന്നെ കാ മണിക്കൂർ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു പാക്ക് ഒരാഴ്ച ചെയ്താൽ മാത്രമേ നമ്മുടെ മുഖത്തിന് അതിൻ്റേതായ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ പറയുന്നത് ഇൻഗ്രീഡിയൻസ് എടുത്ത് കഴിഞ്ഞാൽ ഒരാളുടെ മുഖത്ത് സ്ക്രബ് ചെയ്യാനുള്ളതാണ് ഉണ്ടാവുക.
നമ്മുടെ മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇത് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അരമണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് മുഖം കഴിഞ്ഞിട്ട് ഒരു തവോലുണ്ട് തുടക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്നിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇത് സ്കിന്ന് സോഫ്റ്റ് ആവുകയും ഗ്ലോ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കണം. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ഒരാഴ്ച തുടർച്ചയായി ഉപയോഗിച്ചാൽ മാത്രമേ നല്ല റിസൾട്ട് ഉണ്ടാകുകയുള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ഉടനെ വരാം. ബൈ.